റോയൽ എൻഫീൽഡിന്റെ 650cc എഞ്ചിനിൽ ഒരു ഷോട്ട് ഗൺ എന്ന് പറഞ്ഞ പുതിയൊരു ക്രൂസർ ബൈക്ക് വരുന്നുണ്ട്. ഇന്റർസെപ്റ്ററിന്റെയും കോണ്ടിനെന്റൽ GTയുടെ അതേ എഞ്ചിനായിരിക്കും. ആ രണ്ട് വണ്ടിക്കും ഇല്ലാതിരുന്ന ഒരു കംഫർട്ടബിൾ നമ്മുടെ ഈ വണ്ടിയിൽ കാണും. ക്രൂസർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കത് പ്രതീക്ഷിക്കാം. പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിൻ, നല്ല പവറും ഉണ്ടായിരിക്കും. അതേപോലെ RC390 ഡിസ്കണ്ടിന്യൂ ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം. പുതിയൊരു സ്പൈഡ് വെർഷൻ കണ്ടിട്ടുണ്ട്. ഡിസൈൻ വൈസ് എത്രത്തോളം നല്ലതാന്ന് എനിക്ക് പറയാൻ അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്കത് കണ്ട് ഇഷ്ടപ്പെടുന്നുള്ളൊരു ഇതിലോട്ട് എത്തുന്ന രീതിയിലാണെങ്കിൽ ഓക്കെ. 250 ഇപ്പം 250ലും 125ലും ഒക്കെ 250ലും 150ലും ഒക്കെ കണ്ടുവരുന്ന അതേപോലത്തെ ഒരു ഹെക്സഗൺ പോലത്തെ ലൈറ്റാണ് എനിക്ക് കണ്ടുവരാൻ സാധ്യത. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഡ്യൂക്ക് KTM എല്ലാ ഹെഡ്ലാമ്പ് യൂണിറ്റും ഏകീകരിക്കാൻ നോക്കുകയാണെന്നാണ് തോന്നുന്നത്. അടുത്തത് പറയാനുള്ള താറും റാംഗ്ലറും തമ്മിലുള്ള താറും ജീപ്പും ആയിട്ടുള്ള ഒരു കോർട്ടോ, ഓസ്ട്രേലിയൻ കോർട്ടിൽ ഇപ്പൊ നടക്കുന്ന ഒരു കേസിന്റെ ഇതാണ്. അതിപ്പോ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, താർ 2020 മോഡൽ ഓസ്ട്രേലിയയിൽ ഇറക്കാൻ പറ്റത്തില്ല. ഓസ്ട്രേലിയയിൽ ഇറക്കാൻ വേണ്ടിയിട്ട് അവരുടെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. താർ 2020 ഇറക്കുന്നതിന്റെ ഒരു വേരിയന്റ് ഇറക്കുന്നതിന്റെ ഇത് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും റാംഗ്ലറിന്റെ ഇതുമായിട്ട് ഡിസൈൻ കോപ്പിയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെറ്റീഷൻ കൊടുത്തു. അങ്ങനെ ഇപ്പം ഓസ്ട്രേലിയൻ കോർട്ട് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. 90 ദിവസത്തിന് മുമ്പേ വണ്ടി ഇറക്കുന്നതിന് 90 ദിവസത്തിന് മുമ്പേ അറിയിക്കണം എന്നുള്ളൊരു ഇത്. ഇപ്പോൾ മഹേന്ദ്രയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു ലേറ്റസ്റ്റ് റിപ്പോർട്ട്, എന്തായാലും ഈ ട്രിം എന്തായാലും അവിടെ ഇറക്കത്തില്ല. ഇറക്കേണ്ട സമയം അല്ലെങ്കിൽ ഇറക്കേണ്ട രീതിയിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ 90 ദിവസത്തിന് മുമ്പേ അറിയിക്കുമെന്നാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യാൻ, അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ മതി. അടുത്തത് ചൈനയിൽ നടന്നൊരു ഇതാണ്. ചൈന ഗവൺമെന്റ് ടെസ്ലയുടെ വണ്ടികൾ ഗവൺമെന്റ് പ്രിമിസസിൽ കയറ്റാൻ പാടില്ല. ഗവൺമെന്റിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ടെസ്ലയുടെ വണ്ടികൾ കയറ്റാൻ പാടില്ല. വല്ലതും ലീക്ക് ചെയ്തുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാവാം. ഓക്കെ. റെനോൾട്ട്, നിസാൻ കമ്പനികളിൽ ചെറിയൊരു തർക്കം, കമ്പനിയും ഒഫീഷ്യൽസും വർക്കേഴ്സും തമ്മിലുള്ളൊരു തർക്കം. കോവിഡ് കാലത്ത് അവരെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ളൊരിത് പറഞ്ഞിട്ടാണ്. അതിപ്പോ കോർട്ടിലാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. കേരള സർക്കാർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആപ്പിനെ പറ്റിയാണ്. റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് പുതിയതായിട്ടൊരു ആപ്പിന്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള യങ് മിനിസ്റ്റർ, പുള്ളിക്കാരൻ കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ആപ്പിന്റെ ഇത്, പുള്ളിക്കാരൻ എന്ന് പറഞ്ഞ പാർട്ടിപരമായിട്ടൊന്നും പറയുന്നില്ല എങ്കിൽ പോലും അത് നല്ലൊരു വിജയം കൈവരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അതിനെ തുടർന്നുകൊണ്ട് ഉള്ള വണ്ടിയുടെ മെയിൻ്റെനൻസ് ഒക്കെ കുറയുമെന്നും പ്രതീക്ഷിക്കുന്നു. റോഡുകളും എല്ലാം നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാവട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ഓട്ടോമോട്ടീവ് അപ്ഡേറ്റ്സായി വീണ്ടും കാണാം. തെറ്റിയല്ലേ? കുഴപ്പമുണ്ടോ?